എല്ലാവരും ഓണത്തിന്റെ തിരക്കുകളിലേക്കൊക്കെ കടന്നിരിക്കുകയാണെന്ന് കരുതുന്നു. ഇപ്രാവശ്യത്തെ ഓണം കുറച്ചും കൂടി ഇന്റർനെറ്റ് ഓറിയന്റഡ്, വെർച്വൽ ഓറിയന്റഡ് ഓണമാണ്. അപ്പോൾ എല്ലാവരുടെയും ഓണത്തിന്റെ വിശേഷങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെക്കുക, ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മൾ നോർമലായിട്ട് എല്ലാവരും ഓണം ടൈമിൽ ഓഫേഴ്സ് ഒക്കെ നോക്കി അപ്ലയൻസസ് അതേപോലെയുള്ള സംഭവങ്ങൾ വാങ്ങാറുണ്ട്. ഇത് ഞാനും ഈ ഒരു ഓണം എന്താ പറയുക ഓഫേഴ്സ് ഒക്കെ നോക്കി നല്ലൊരു പ്രൊഡക്റ്റ് വാങ്ങണം എന്ന് വിചാരിച്ച് ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. ഓവനാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ടോക്സ് ആൻഡ് ക്രാഫ്റ്റ്സ്. ഞാൻ ഹെൽന. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക. വൈഡ് വെറൈറ്റി ഓഫ് ടോപ്പിക്സ് ആണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ അൺബോക്സിങ്ങിലേക്ക് പോകാം. സാംസങ്ങിൻ്റെ ഓവനാണ് വാങ്ങിച്ചിരിക്കുന്നത്. കൺവെൻഷണൽ ഓവനാണ്. നന്ദലത്ത് G-Martൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഓൺലൈനിൽ നിന്ന് ഓഫർ ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ച് പെട്ടെന്ന് കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കടയിൽ പോയി വാങ്ങിയത്. ഇതിന് 11,050 ആണ് ആക്ച്വൽ പ്രൈസ്. ഞങ്ങൾ വാങ്ങിയത് 10,400 നമുക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇത് യൂസർ മാനുവലാണെന്ന് തോന്നുന്നു. യൂസർ മാനുവൽ ഉണ്ട്. അതുപോലെ തന്നെ കുക്കിംഗ് ഗൈഡും കൂടിയാണിത്. ഓണേഴ്സ് ഗൈഡ്. കുറച്ച് റെസിപ്പീസും ഇതിനകത്ത് ഇതേപോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ റെസിപ്പീസ് ചെയ്യാൻ വേണ്ടിയുള്ള എന്തെല്ലാം സെറ്റിങ്സ് നോക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. കുക്കിംഗ് ഗൈഡ് ലൈൻസും അതേപോലെ തന്നെ മാനുവലും ഓണേഴ്സ് ഇൻസ്ട്രക്ഷനും കൂടി ചേർന്നിട്ടുള്ള ഒരു മാനുവലാണ്. വാറണ്ടി കാർഡാണിത്. ഇത് വാറണ്ടി കാർഡ്. അടുത്തത് ഇതിൻ്റെ ഗ്ലാസ് പ്ലേറ്റ് ആണ്. ഇതിലാണ് ഓവനിൽ നമ്മൾ ഫുഡൊക്കെ വെക്കുന്നത്. ഈ ഗ്ലാസ്സിലാണ്. ഇത് പൊട്ടാതിരിക്കാൻ വേണ്ടി നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാക്കിംഗാണ്. അടുത്തത് നമ്മുടെ ഓവൻ. ഇതാണ് നമ്മുടെ ഓവൻ. ഇതിൽ കുറേ സെറ്റിങ്സ് ഉണ്ട്. ഇന്ത്യാസ് ബെസ്റ്റ്, കഫറ്റേരിയ, ടിക്ക സീരീസ്. ആ മാനുവലിൽ ഇതെല്ലാം കണ്ടിരുന്നു. ആക്ച്വലി ഇതിൻ്റെ എല്ലാം റെസിപ്പീസും കുറേ അവർ തന്നിട്ടുണ്ട്. ഹെൽത്തി കുക്ക്, കിഡ്സ് ന്യൂട്രീഷൻ. നമുക്കിതൊന്ന് മാറ്റി നോക്കാവേ. ഓക്കെ, അതിരിക്കുന്ന ഒരു തരത്തിൽ നമ്മൾ തൊടുമ്പോൾ ഒന്നും അഴുക്കാവില്ല. മൈക്രോവേവ്, ഗ്രിൽ, അങ്ങനെ പല കൺവെൻഷൻ ഓവൻ ആയതുകൊണ്ട് തന്നെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ബേക്കിങ്ങും എല്ലാ സംഭവങ്ങളും ഇതിൽ നടക്കും. അടുത്തത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നോക്കാം. ഓക്കെ, ഗ്രില്ലിങ്ങിന് വേണ്ടിയുള്ള സംഭവങ്ങൾ ഇതെല്ലാമാണ് തന്നിരിക്കുന്നത്. ഈ 2 സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ, വേറെ വലിയ സംഭവങ്ങളൊന്നും ഇല്ല. ഇതിൻ്റെ കൂടെ കിട്ടിയേക്കുന്നത് ഈ ഗ്രില്ലിൻ്റെ കൂടെ ഇതാണെങ്കിൽ ആ ഗ്ലാസ് പ്ലേറ്റിൻ്റെ ഇതായിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. ഇങ്ങനെ വെച്ചിട്ടാണ് ഗ്ലാസ് പ്ലേറ്റ് വെക്കേണ്ടത്. പിന്നെ ഇത് ഗ്രില്ല് നമ്മൾ ഗ്രില്ലിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പം ഇതിൽ കുറച്ച് പൊക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടില്ല. ഇങ്ങനെ അല്ല, കുറച്ച് ചെറുതായിട്ടാണ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ഇത് വെക്കാം. സോ അങ്ങനെയാണ് ഇതിൻ്റെ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ഓവൻ്റെ കൂടെ ഉള്ളൂ. അല്ലാതെ വേറെ സെറ്റൊന്നുമില്ല. ലൈക്ക് ചിലപ്പോൾ ഒക്കെ ഇതിൻ്റെ കൂടെ കുറച്ച് വെസൽസ് കിട്ടാറുണ്ട്. ഓവന് സെറാമിക് ഓവന് പറ്റുന്ന ടൈപ്പ് പ്ലാസ്റ്റിക്സ് ഒക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങൾ. പക്ഷെ അതൊന്നും ഇല്ല. ഓവൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള വെസൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഗ്ലാസ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ടേണിങ് ഉണ്ട്. ആ നോബ് തിരിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് തിരിയും. സോ അപ്പോൾ എല്ലാ സൈഡിലും ഒരുമിച്ച് നമ്മൾ ചൂടാക്കണമെങ്കിലും കുക്ക് ചെയ്യണമെങ്കിലും ഒക്കെ നോർമൽ കുക്കിങ്ങിനെല്ലാം ഈ ഗ്ലാസ് മാത്രം മതി. ഗ്രില്ലിംഗ് പർപ്പസിന് വേണ്ടി മാത്രമാണ് ഗ്രില്ലിംഗ് സ്റ്റാൻഡ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അൺബോക്സ് ചെയ്തതേ ഉള്ളൂ. ഞങ്ങളിത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.